ഹായ് ഗൈസ്, എല്ലാവർക്കും മോട്ടോർ സൈക്കിൾ ഡയറീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് എങ്ങോട്ടായിരുന്നു? ഇടുക്കി ജില്ലയിലെ ഫേമസ് സ്ഥലമായ പുന്നയാർ എന്ന് പറഞ്ഞൊരു വാട്ടർഫോൾസിലേക്കാണ്. ഈയിടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു വാട്ടർഫോളാണിത്. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിക്കുന്നത് ഇപ്പോൾ തണ്ണീർമുക്കം ബണ്ടിൽ നിന്നാണ്. ഇതാണ് തണ്ണീർമുക്കം ബണ്ടിലെ വിശാലമായിട്ടുള്ള വ്യൂസ് ആണ് ഈ കാണുന്നത്. ഇന്ന് ഞങ്ങളുടെ വണ്ടി ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മുടെ മക്കാണന്റെ സ്വന്തം പടക്കുതിരെ കടം മേടിച്ചാണ് പോകുന്നത്. അപ്പം എല്ലാവർക്കും യാത്രയിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ നിന്നും വണ്ണപ്പുറം കൂടി കഞ്ഞിക്കുഴിയിലേക്ക് വരുന്ന വഴി കഞ്ഞിക്കുഴി എത്തുന്നതിന് തൊട്ട് മുൻപ് വട്ടപ്പാറ എന്ന സ്ഥലത്ത് നിന്നും ഇടത്തേക്ക് ഏകദേശം 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് പുന്നയാറിൽ എത്തിച്ചേരാവുന്നതാണ്. അവസാനം കുറച്ചു ദൂരം വഴി അല്പം മോശമാണെങ്കിലും ഓഫ് റോഡ് റൈഡേഴ്സിന് ഇഷ്ടപ്പെടുന്ന വഴിയാണ്. ഈ വഴി വെട്ടാനായി ലേറ്റായതാണ് പുന്നയാർ യാത്രികർക്ക് മുന്നിലെത്താൻ ഇത്രയേറെ താമസിച്ചത്. പുന്നയാർ ഇത്രയ്ക്ക് ഫേമസ് ആയിട്ട് ഏകദേശം 1 മാസം തികയുന്നതേയുള്ളൂ. ഇടുക്കിയിലെ മറ്റു വെള്ളച്ചാട്ടങ്ങൾക്കിടയിൽ മുൻപന്തിയിൽ തന്നെയാണ് ഇപ്പോൾ പുന്നയാർ വാട്ടർഫോൾസിൻ്റെ സ്ഥാനം. പുന്നയാർ വാട്ടർഫോൾസിലെ ആദ്യത്തെ വാട്ടർഫോൾസിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ശരിക്കും 2 വാട്ടർഫോളാണ് ഉള്ളത്. പക്ഷേ പലരും വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ കണ്ട് അല്ലെങ്കിൽ രണ്ടാമത്തേലേക്ക് നേരിട്ട് ചെന്ന് കണ്ടു പോകാറാണ് പതിവ്. ശരിക്കും 2 എണ്ണം ഉണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വരുമ്പോൾ തന്നെയുള്ള ആദ്യത്തെ വാട്ടർഫോളാണ്. ഇതാണ് അതിൻ്റെ വ്യൂ. കിളേ, ഇതാണ് ആ വാട്ടർഫോളിൻ്റെ അടുത്ത്. സത്യം പറഞ്ഞാൽ ഇവിടെ ഞായറാഴ്ചയ്ക്ക് കുടിച്ചു വെച്ചായിരുന്നു, പക്ഷേ ദിവസം ആയതുകൊണ്ടായിരിക്കും. പുന്നയാറിലേക്കുള്ള യാത്രയിലെ 2ാമത്തെ വാട്ടർഫാൾസിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. വെള്ളച്ചാട്ടത്തിന് തൊട്ടു മുമ്പുള്ള മറ്റൊരു മനോഹരമായ വ്യൂ പോയിൻ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. താഴെ പെരിയാർ അങ്ങനെ നിർത്താതെ സുന്ദരിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. യാത്രികരും ധാരാളം ഇനി ഇങ്ങോട്ട് ഒഴുകി വരട്ടെ. ഇങ്ങനെ നോക്കി ലേറ്റായതുകൊണ്ട് തന്നെ ഇവിടെ എത്താനും ലേറ്റായി. ഇവിടെ ആകെ ഇരുട്ടായി, ഒരു മനുഷ്യൻ പോലും ഇവിടെ ഇല്ല. പക്ഷേ ഞങ്ങളിവിടെ അടുത്തൊരു മഴച്ചോട്ടി കയറി നിൽക്കുവാണ്. ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം.